ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ഭാഗം ഏതാണ്? രണ്ടാമത്തെ ഭാഗം അധ്യായ 7 ജ്ഞാനവിജ്ഞാന യോഗം. ഏത് യോഗാണത്? രണ്ടാമത്തത് കർമ്മയോഗം കഴിഞ്ഞു. ജ്ഞാനയോഗം. ജ്ഞാനവിജ്ഞാന യോഗം. അതിന് വേറൊരു പേര് കൂടി ഉണ്ടല്ലോ. ഭക്തിയോഗം അല്ലെ? ഭക്തിയോഗത്തിലേക്ക് കടക്കുകയാണെന്ന് അല്ലെ? ഭക്തിയോഗം നല്ല നല്ല അധ്യായങ്ങളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഓർമ്മയുണ്ടോ? ലെവൽ 1 പഠിച്ചപ്പോ നമ്മൾ നല്ല അധ്യായങ്ങളായിരുന്നല്ലോ അതല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ ഭക്തിയോഗത്തിലെ കുറിച്ച് ഭക്തി എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ആ ഭക്തിയിൽ തന്നെ ഒരു ഭക്തി ഉണ്ട് അല്ലെ? നമുക്കറിയാം. അതാണ് ഭക്തിയോഗം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 6 വരെയുള്ള അധ്യായങ്ങൾ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. അത്യാവശ്യം കുറച്ചൊക്കെ അല്ലെ? മുഴുവനല്ല, എന്നാലും ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇന്നലത്തെ നോട്ട് ചെയ്ത് വെച്ചോ? സമയം കിട്ടിയോ? വലിയ തിരക്കില് ഭയങ്കര മാതാജി പിന്നെ ഇപ്പോടെ വന്നിരിക്കല്ലേ. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് ക്ലാസ് തുടങ്ങാം. നമുക്ക് ഏകാദശിക്ക് വായന വെക്കണോ? കഴിഞ്ഞ പ്രാവശ്യം വായിക്കാനായിട്ട് എത്ര പേരുണ്ടായിരുന്നു ഇവിടെ? 4, 5, 6, 10 പേര് മാക്സിമം. ശ്ലോകമാണോ മാതാജി? ഞാൻ വായിച്ചു അല്ലേ? എത്ര പേരുണ്ടായിരുന്നു? ധന്യ മാതാജി ഉണ്ടായിരുന്നു, ജനനി മാതാജി. നിനക്കറിയാലോ കേറിയവർക്ക് എത്ര പേരുണ്ടായിരുന്നു? ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ വായിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വായിക്കാൻ കയറുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. കാരണം നമുക്ക് ക്ലാസ് വെക്കാമെന്ന്. കാരണം എനിക്ക് വിഷമം എന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ വായന നടക്കണം, അതല്ലെങ്കിൽ ക്ലാസ് നടക്കണം. ഇത് ക്ലാസ് നഷ്ടമാക്കി നമ്മളെ പിന്നെ വായിക്കാണ്ടാവുമ്പോൾ നമ്മൾ പിന്നെ അത് തീർക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നതിന് അർത്ഥമില്ലല്ലോ ഇരുന്നിട്ട് കുറെ സമയം പോവാ. അപ്പൊ അതിന് നല്ലത് കേറില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി. ക്ലാസ്സിന്റെ ടൈം 6 മണിക്കാണല്ലോ, 6:15 നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ 5:30 കയറിയിട്ട് വായിക്കാനുള്ള കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പൊ ഇത്തിരി സമയം മതി അവർക്ക് വായിക്കാനായിട്ട്, അരമണിക്കൂർ മതി. അത് കഴിഞ്ഞ് നമുക്ക് ക്ലാസ്സിന്റെ ടൈമിൽ ക്ലാസ് തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ അല്ലേ? ഞാൻ മാതാജി വായിക്കാൻ. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ എത്ര പേരുണ്ടോ അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ ആ സമയം വരെ വെച്ചാ പോരെ. അത് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാലോ നമുക്ക്. കാരണം അധികം പേര് കയറുന്നില്ലെങ്കിൽ അതല്ലേ നല്ലത്. ഏത് മുതലാണ് മാതാജി വായന? 1-ാമത്തെ അധ്യായം, 2-ാമത്തെ അധ്യായം, 3-ാമത്തെ അധ്യായം വായിക്കാം. എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. 1-ാമത്തത് മുതൽ തുടങ്ങാം അല്ലേ? 1, 2, 3 വരെയല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ വായിക്കാനായിട്ട്? 3 വരെ പഠിച്ചു. അപ്പൊ 3 വരെ നമുക്ക് എടുക്കാം. എത്ര പേരുണ്ടെന്ന് അനുസരിച്ച്. ഇപ്പൊ 6, 7, 10 പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, 20 ശ്ലോകരാക്കി തരാം. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. 1 മണിക്കൂർ മതി. 3 അധ്യായം വായിക്കണമെങ്കിൽ നമുക്ക് ഇത്ര സമയം വേണ്ടി വരുള്ളൂ, വേണ്ടി വരില്ല. അപ്പൊ ആളനുസരിച്ച് ആ ശ്ലോകത്തിന്റെ എണ്ണം കുറച്ചിടാം. അഥവാ ആള് കുറവാണെങ്കിൽ നമുക്ക് 2 അധ്യായം എടുത്താലും മതി. എങ്ങനെയാന്നുള്ളത് ആളനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലാസ്സിന്റെ ടൈമിൽ ക്ലാസ് വെക്കാം. ഇതിന് മുന്നേ ഒരു അരമണിക്കൂർ നേരത്തെ 5:30 നമ്മൾ ഭാഗവതത്തിന് കയറുന്ന സമയം ഉണ്ടല്ലോ, 5:30 തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പോരെ? കാരണം കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് വെറുതെ നമ്മുടെ സമയവും പോകുന്നു. എനിക്ക് വിഷമം അതാണ്, ക്ലാസ് നടന്നില്ല. അത് കൂടാതെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാരണം പറ്റില്ലല്ലോ. കാരണം വായിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെയാണ്. അപ്പൊ നന്നായിട്ട് അറിയുന്നവരെ ഇവിടെ വായിപ്പിക്കില്ല, കാരണം അവർക്ക് വേറെ ക്ലാസ്സുകൾ അവർ വായിക്കുന്നവരാണ്. അപ്പൊ വെറുതെ നമ്മള് സമയം, രാവിലത്തെ സമയം എന്ന് വെച്ചാൽ 1 മിനിറ്റ് പോലും കളയാനില്ലാത്ത ടൈമാ രാവിലെ. കാരണം ആ സമയം നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തേണ്ട സമയങ്ങളാണല്ലോ. അപ്പൊ നമുക്ക് ഭയങ്കര വിഷമം രാവിലത്തെ ടൈം പോകുമ്പോ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതൊന്ന് പറയാൻ ഞാൻ വിട്ടുപോയിരുന്നുള്ളത് നേരത്തെ തന്നെ.
അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 7 വിഭാഗങ്ങൾ, 6 വിഭാഗങ്ങളായിട്ടാണ് ഇതിനെ തിരിച്ചു പറയുന്നത്. 1 മുതൽ 3 വരെയുള്ള അധ്യായം ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതിനെ കുറിച്ച് പറയുന്നു. 4 മുതൽ 12 വരെ ഭഗവാനെ കുറിച്ച് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് പറയുന്നു. 13 മുതൽ 14 വരെ ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അതുകൊണ്ട് ഭഗവാന് സ്വയം സമർപ്പിക്കണമെന്നും 15 മുതൽ 19 വരെ ദുഷ്കൃതികളെ കുറിച്ചും സുകൃതികളെ കുറിച്ചും ഭഗവാന് സമർപ്പിക്കുന്നവരെ കുറിച്ച് പറയുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായിട്ടുള്ളവര്, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളെ കുറിച്ചും പറയുന്നു. 26 മുതൽ 30 വരെ വ്യാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കൾ, ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1-ാമത്തെ ഭാഗം ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങളില് 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജാമതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇവിടെ എന്താ പറയണത്? അർജുനനോട് പറയാണ്, ഭഗവാൻ പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് നിന്റെ സംശയങ്ങളെല്ലാം നീങ്ങി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം, കേൾക്കൂ. ഇവിടെ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? ആ കേൾവിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, കേൾക്കാനാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. അപ്പൊ 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാം. അവയിൽ ആദ്യത്തേതും പ്രധാനമായതും ശ്രവണമാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ശ്രവണം. അപ്പൊ നമുക്ക് തന്നെ അനുഭവമാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട് വന്നു. നമ്മൾ ഈ കേട്ടാണ് നമുക്ക് എന്ത് വന്നത്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമുക്ക് കൂടി വരുന്നത്, അല്ലെ? നമ്മൾ പഠിക്കുന്ന നമ്മൾ എങ്ങനെയാണ്? കേൾവിയിലൂടെയാണ് നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുപ്പം വരുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും എന്താണ്? ശ്രവണം. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് തച്ഛൃണു, അതായത് എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഇവിടെ ആര് പറയണത്? ഭഗവാൻ പറയുന്നത്. കാരണം ഇത് കേൾക്കേണ്ടത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് കേൾക്കേണ്ടത്. ഒന്നില്ലെങ്കിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഭക്തന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഇത് കേൾക്കേണ്ടത്. കാരണം ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? എന്തിനാ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത്? സാക്ഷാത്കാരം. നമ്മൾ എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക. എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? സാക്ഷാത്കാരാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ആ നവവിധ ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നവവിധ ഭക്തി എന്ന് പറയുമ്പോ ഭാഗവതത്തിലെ ശ്ലോകാണ്. ഭാഗവതം 7-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 23-24 ശ്ലോകത്തിൽ പറയുന്നതാണ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മാനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണോർ ഭക്തി ചേതാവലക്ഷണ ക്രിയതേ ഭാഗ്യവത്യഥ തന്മേന്യേതിതമുത്തമം. ഇവിടെ എന്താ പറഞ്ഞത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് എന്ത്? ഈ നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഫസ്റ്റ് പറയുന്നത് ഏതാണ്? ശ്രവണം. ഫസ്റ്റത്തത് ശ്രവണം. അപ്പൊ ശ്രവണത്തിലൂടെ നമുക്കറിയാം ആത്മസാക്ഷാത്കാരം നേടിയത് ആരാണ്? ശ്രവണത്തിലൂടെ ആരാണ്? ശ്രവണത്തിലൂടെ പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവാണ് ശ്രവണത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടിയത്. അത് കഴിഞ്ഞിട്ട് കീർത്തനത്തിലൂടെയോ? ശുകദേവ ഗോസ്വാമിയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. ആ ഭാഗവതം കേട്ടത് പരീക്ഷിത്ത് മഹാരാജാവും 7 ദിവസം കൊണ്ട്, അതാണ് ആ സപ്താഹത്തിന് 7 ദിവസം ആ സപ്താഹം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നത്. അപ്പൊ 7 ദിവസം കൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിച്ചത്. അപ്പൊ
പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം ശുകദേവ മഹർഷി. അത് കഴിഞ്ഞിട്ട് സ്മരണം ആരാണ് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നത്? പ്രഹ്ലാദ മഹാരാജ്, പ്രഹ്ലാദ കുമാരനാണ്. സ്മരണത്തിലൂടെ സാക്ഷാത്കാരം നേടാൻ സാധിച്ചത് ആർക്കാണ്? പ്രഹ്ലാദ മഹാരാജിന്. പാദസേവനം ആരാണ്? ലക്ഷ്മി ദേവി. അർച്ചനം, ഭഗവാൻ അർച്ചനം ചെയ്യുന്നത് ആരാണ്? പൃഥു മഹാരാജാവ്. വന്ദനം ചെയ്യുന്നത് അക്രൂരൻ. ദാസ്യം ഹനുമാൻ. സഖ്യം അർജുനൻ. ആത്മനിവേദനം മഹാബലി ചക്രവർത്തി. അതാണ് എന്ത്? ഈ നവവിധ ഭക്തിയില് ഈ 9 ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആത്മസാക്ഷാത്കാരം നേടാൻ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. 9 ചെയ്തിട്ട് ആരാ സാക്ഷാത്കാരം നേടിയ വ്യക്തി? ഓർമ്മയുണ്ടോ? നവവിധ ഭക്തിയിൽ 9 ചെയ്തിട്ട് സാക്ഷാത്കാരം നേടിയത് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് അല്ലെ? അംബരീഷ് മഹാരാജാവ് നമ്മൾ പറഞ്ഞില്ലേ ഓരോന്ന് ചെയ്തതിനെ കുറിച്ചിട്ട്. അംബരീഷ് മഹാരാജാവാണ് എല്ലാതും ചെയ്തിട്ട് സാക്ഷാത്കാരം നേടുന്നത്, നവവിധ ഭക്തിയിലൂടെ സാധിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നായിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ശ്ലോകം ഇതാണ്. ഈ ശ്ലോകം പഠിച്ചാൽ നിനക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മ നിൽക്കാൻ പറ്റും. ഭാഗവതത്തിലെ 7-ാം സ്കന്ധം 5-ാം അധ്യായം 23-24 ശ്ലോകത്തിൽ 23-ാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മാനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണോർ ഭക്തി ചേതാവലക്ഷണം ക്രിയതേ ഭഗവതത്യാദ്യ തന്മേ നേതീതമുത്തമം. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം? ശ്രവണം. കാരണം ആ ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്തിലേക്ക് കടക്കുന്നത്? ഭക്തിയിലേക്ക് കടക്കുന്നത്. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം ഭക്ഷ്യാമ ശേഷതഃ യജ്ഞാതോ നേഹ പൂയോ ജ്ഞാതാവ്യാമവശിഷ്യത്തെ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായും വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതില്ല. ഇനി നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരാം? അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചും ഭൗതികത്തെ കുറിച്ചും രണ്ടിനെ കുറിച്ചും നിനക്ക് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. വൈഷ്ണിക ജ്ഞാനത്തെ കുറിച്ച്, അതായത് ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ആത്മീയ പ്രപഞ്ചത്തെ കുറിച്ചും രണ്ടിന്റെ ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്കിനി പൂർണ്ണമായിട്ട് പറഞ്ഞു തരാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ വേറൊന്നും അറിയേണ്ടതായിട്ടില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെ കുറിച്ചും ഇതിന് രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുമുള്ള അറിവാണെന്ത്? സമഗ്രമായ ജ്ഞാനം. ഇതാണെന്ത്? അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് പറയുന്നത്. അർജുനൻ തന്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമാകിയാലാണ് അദ്ദേഹത്തിന് ഈ ജ്ഞാനം ഉപദേശിക്കാൻ ഭഗവാൻ തുനിയുന്നത്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കാൻ കാരണം? ശിഷ്യനുമാണ്, സുഹൃത്തുമാണ്. അതുകൊണ്ട് ഇപ്പൊ ശിഷ്യനായതുകൊണ്ടാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള അറിവൊക്കെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കും സജിത മാതാജി, നോക്കിക്കോളൂ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാള് പൂർണ്ണത നേടാൻ ഉദ്യമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. അപ്പൊ പലതരത്തിലുള്ള മനുഷ്യരുണ്ടാവും. അപ്പൊ ഇങ്ങനെ അനേകായിരം പേര് എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കാം, പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടുന്നവരും കുറെ പേരുണ്ടാവും. പക്ഷെ അതിലും എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയണമെന്നില്ല. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം കൂടി വേണം നമുക്ക്. എങ്കിലേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധമുള്ളവർക്കേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. അപ്പൊ കൃഷ്ണനെ അറിയണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം വേണം. എങ്കിൽ മാത്രമേ, ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാവാം. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണത്. ഇപ്പൊ ചിലവർക്ക് എന്തുണ്ടാവും? ബ്രഹ്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ പ്രകാശത്തിനെ കുറിച്ച് പറഞ്ഞില്ല, പ്രകാശത്തെ കുറിച്ച് അറിയുന്നു, പ്രകാശത്തിനെ കുറിച്ച് കൂടുതൽ. അപ്പൊ അതെന്താണത്? ബ്രഹ്മസാക്ഷാത്കാരാണ്.
പ്രകാശത്തിലേക്ക് ലയിക്കുക. ആ പ്രകാശം ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്, ഒരു ജ്യോതിയാണെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്, അപ്പൊ അവരുടെ യോഗ്യത അത്രയായിരിക്കും. അതിനേക്കാളും യോഗ്യരാണ് ആര്? പരമാത്മാവിനെ കുറിച്ച് അറിയുന്നവര്. അതിനേക്കാളും യോഗ്യരാണ് ആര്? ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തോതുണ്ട്. അതനുസരിച്ചാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ എനിക്കറിയുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് അറിയുന്നത്. കാരണം നമുക്ക് ഭഗവാനോടുള്ള ആഗ്രഹം അനുസരിച്ചും ഭഗവാനോടുള്ള നമ്മുടെ ഒരു ഭാവം അല്ലെങ്കിൽ നമ്മുടെ തോത് അനുസരിച്ചാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ മറ്റുള്ളവര് ഇപ്പൊ ഞാൻ പറയും ആ വ്യക്തിക്ക് അറിയുന്നതിനെ കുറിച്ച് എനിക്കത് അറിയാത്തതുകൊണ്ട് ഞാൻ പറയും അതല്ല ശരി എന്ന് പറയും. കാരണം എന്താണ്, എനിക്ക് അത്രേ തോതുള്ളൂ, എനിക്ക് അത്ര അറിയാനുള്ള ഭഗവാൻ എനിക്ക് അവസരം തന്നിട്ടുള്ളൂ. കാരണം എന്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് എനിക്കത് തരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഓരോരുത്തരുടെ തോതനുസരിച്ചാണ് അത് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഭഗവാനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ സാധിക്കാന്നുള്ളത്. അദ്വൈതവാദികൾ ശ്രേഷ്ഠനായ ശ്രീപാദ ശങ്കരാചാര്യർ പോലും തന്റെ ഗീതാഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അതിനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ ശങ്കരാചാര്യർ നമുക്കറിയാവുന്നതാണ്, അദ്വൈതവാദിയായിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞത്. അദ്ദേഹം പോലും മഹാദേവന്റെ അവതാരം കൂടിയാണ് ശങ്കരാചാര്യർ. അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ ഗീതാഭാഷ്യത്തിൽ എന്ത് പറയുന്നുണ്ട്, ലാസ്റ്റ് പറയുന്നുണ്ട് അല്ലെ, അദ്ദേഹം പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനാണ് ആര്? പരമപുരുഷനായ ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികളാണ് എന്ത് ചെയ്യാഞ്ഞത്? അതിനെ വിശ്വസിക്കാഞ്ഞതെന്നും നമുക്കറിയാം. ഭഗവാൻ കൃഷ്ണനാണ് ആധ്യാത്മികയുടെയും ഭൗതികത്തിന്റെയും ഉറവിടമെന്ന് ഇനി ഭഗവാൻ പറഞ്ഞു തരാണ്. എന്താണ് പറയുന്നത് ഇവിടെ? ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയമ്മേ ഭിന്ന പ്രകൃതി രഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. അപ്പൊ ഭഗവാന്റെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണം 3 വിഷ്ണുമൂർത്തികളിലാണ് കൈക്കൊള്ളുന്നത്. ഏതൊക്കെയാണ് അത്? ഒന്നാമത്തെ നമ്മൾ പറയുന്നത് കാരണമാകുന്ന വിഷ്ണു, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ആ കാരണോദകശായ വിഷ്ണു ആണ് ആര്? കൃഷ്ണ പ്രഭു. കാരണോദകശായ വിഷ്ണു ആണ് മഹാവിഷ്ണു ആയിട്ട് അറിയപ്പെടുന്നത്. ആ മഹാവിഷ്ണു മഹത്വത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ മൊത്തത്തിലുള്ളതിനെ പറയാം, നമുക്ക് എന്ത് പറയാം? മഹത്തത്വം എന്ന് പറയാം. ആ മഹത്തത്വത്തെ സൃഷ്ടിക്കുന്നതാണ് ആര്? മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായ വിഷ്ണു എന്ന് പറയാം. രണ്ടാമത്തതാണ് ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാത്തിലേക്കും ഉൾപോകുന്നതാണ് ആര്? ഗർഭോദകശായ വിഷ്ണു, രണ്ടാമത്തെ വിഷ്ണുമൂർത്തി. മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ആര്? ക്ഷീരോദകശായ വിഷ്ണു. ആ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറഞ്ഞത് ഓരോ ജീവാത്മാവിലും ഈ പ്രപഞ്ചത്തിന്റെ പരമാത്മാവാണ് ആര്? പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള പരമാത്മാവാണ് ക്ഷീരോദകശായ വിഷ്ണു. മാത്രമല്ല ഓരോ ജീവാത്മാവിലും ആര് കുടികൊള്ളുന്നുണ്ട്? പരമാത്മാ രൂപത്തില് ഈ ക്ഷീരോദകശായ വിഷ്ണു ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ 3 വിഷ്ണുമൂർത്തിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നത്. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ്. അതാണ് കാരണോദകശായ വിഷ്ണു എന്നും ഗർഭോദകശായ വിഷ്ണു എന്നും ക്ഷീരോദകശായ വിഷ്ണു എന്നും അറിയപ്പെടുന്നത്. കാരണോദകശായ വിഷ്ണുവാണ് മഹാവിഷ്ണുവായിട്ട് പറയുന്നത്. പിന്നെ ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, 3 വിഷ്ണുമൂർത്തികള്. ഈ വിഷ്ണുമൂർത്തികളുടെ ക്ഷീരോദകശായ വിഷ്ണുവാണ് ആര്? പരമാത്മാവായിട്ട് നമ്മുടെ ഓരോ ജീവാത്മയിലും കുടികൊള്ളുന്നത്. വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഈ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യയേതം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇത് മാത്രമല്ല, ഇതിനു പുറമെ എനിക്ക് എന്തുണ്ട്? വേറൊരു ഉത്കൃഷ്ട ശക്തി കൂടി എനിക്കുണ്ട്. അതാരാണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണത്. അപ്പൊ നമ്മൾ ഈ ജീവാത്മാക്കളാണ് എന്ത്? ഭഗവാന്റെ ഏത് ശക്തി എന്ന് പറയുന്നത്? ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളും താഴ്ന്ന ശക്തിയാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്.
സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത് ശക്തിയെ, അതായത് ജഡപദാർത്ഥത്തെ ഉത്കൃഷ്ട ശക്തി, അതായത് ജീവാത്മാവ് ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകും. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ മനോബുദ്ധി, മനസ്സ്, ബുദ്ധിയൊക്കെ മറന്നു പോകും. അപ്പോ ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഇവ മറവിക്ക് കാരണം. ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാണ്? ആ പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട്, പ്രകൃതിയിലൊരു സ്വഭാവമുണ്ട്, അതിന്റെ സ്വാധീനം കൊണ്ട് നമ്മൾ എന്ത് മറന്നു പോകുന്നു? നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു. ഏതദ്ധ്വനീനി സ്ഫുതാനി ധാരയ കൃഷ്ണസ്യ ജഗതാ പ്രഭവ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. അപ്പൊ ഈ സൃഷ്ടിയുടെ എല്ലാത്തിന്റെയും ഉറവിടം എന്താണ്? ഈ രണ്ട് ശക്തികൾ, അധമ ശക്തിയും ഉത്കൃഷ്ട ശക്തിയും. ആധ്യാത്മികവും ഭൗതികമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ ആധ്യാത്മികമായിട്ടായിക്കോട്ടെ ഭൗതികമായിട്ടായിക്കോട്ടെ എല്ലാറ്റിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഉത്ഭവം വിനാശം രണ്ടും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് നിശ്ചയമായിട്ട് മനസ്സിലാക്കണം. കാരണം എല്ലാതും അത് ആധ്യാത്മികമായിട്ട്, ഭൗതിക ലോകമായാലും ആധ്യാത്മിക ലോകമായാലും, ഭൗതിക ലോകത്തുള്ളതും ആധ്യാത്മിക ലോകത്തുള്ളതും എല്ലാറ്റിന്റെയും ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. എല്ലാറ്റിന്റെ നാശം ആരിൽ നിന്നായിരിക്കും? ഭഗവാനിൽ നിന്ന് തന്നെയായിരിക്കും. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഒരു ശരീരം, ആ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ കൗമാരത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ശരീരത്തിൽ എന്തിരിക്കുന്നത് കൊണ്ടാണ്? ആത്മാവിരിക്കുന്നത് കൊണ്ടാണ്. ആ ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുന്നു? ആ ശരീരം ഇല്ല. ആ ശരീരം ആത്മാവില്ല എന്ന് വെച്ചാൽ ആ ശരീരത്തിന് പിന്നെ എന്തില്ല? വളർച്ചയില്ല, ഒന്നുമില്ല. അത് നശിച്ചു പോവാണത്. നമുക്ക് ഒരു ദിവസം പോലും ആ ശരീരം അവിടെ വെക്കാൻ പറ്റില്ല. അത്രയും എന്തായിട്ട് മാറാതെ അഴുകിപ്പോകും ആ ശരീരം. അപ്പൊ ഈ ആത്മാവ് അതാണ് എന്ത്? ആ ശരീരത്തിന് എന്ത് നൽകുന്നത്? ചേതന നൽകുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ വിശ്വരൂപം പ്രകടമാകുന്നത്. അപ്പൊ ഈ വിഷ്ണുവിന്റെ, പരമാത്മാവായിട്ടുള്ള വിഷ്ണുവിന്റെ സാന്നിധ്യത്തിലാണ് എന്ത് വരുന്നത്? ഈ മഹാപ്രപഞ്ചം ഉത്ഭവിക്കുന്നത്. അത് ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് എന്ത്? ഈ ഭീമാകാരമായിട്ടുള്ള ഈ വിശ്വരൂപം, ഈ പ്രപഞ്ചം പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. അപ്പൊ ഈ ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തി രണ്ടും ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ എല്ലാറ്റിന്റെയും മൂലകാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മത്താ പരതരം ജ്ഞാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ധനഞ്ജയ അർജുനനോട് പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എപ്രകാരമാണോ മുത്തുകൾ നൂലിന്മേൽ കോർത്തിരിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്നത് നമുക്ക് എങ്ങനെയാണ്? മുത്ത് മാത്രം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അത് നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. നൂല് നമ്മൾ കാണുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനില് എല്ലാം ഇണങ്ങി ചേർന്നിരിക്കുന്നത്, ഇണക്കി കോർക്കപ്പെട്ട് വെച്ചിരിക്കുന്നത്. ഒന്നും ഭഗവാനെ നമുക്ക് അറിയാനേ സാധിക്കില്ല. പക്ഷെ എല്ലാതും എങ്ങനെയാണ്? നിശ്ചിത സ്ഥാനത്തെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഭഗവാനോട് പറയുന്നത്. രസോഹമസ്കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യൻ ചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ജലത്തിലെ രസം ഞാനാണ്. അപ്പൊ ഭഗവാൻ ഇനി ഭഗവാന്റെ ആ വിഭൂതികളുടെ ചെറിയൊരു സൂചന തരുകയാണ് ഭഗവാനോട്. ഈ പ്രപഞ്ചത്തില് ജലത്തിലെ രസം ഞാനാണ്. ഈ നമ്മൾ വെള്ളം കുടിക്കുമ്പോ വെള്ളത്തിനൊരു ക്രിയാത്മകത്വം ഉണ്ട് അല്ലെ? അത് ആ ക്രിയാത്മക തത്വം ആരാണത്? അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ അല്ലെങ്കിൽ നമുക്കത് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വെള്ളം കുടിക്കാനും ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ ആ രസം എന്ന് പറയുന്നത്, ആ രസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആ രസം അതാരാണ്? ശരിക്കും ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം അത് ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം അത് ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഏത് വിഷയത്തിലും
ഏത് വിഷയത്തിലും വ്യക്തിഗതവും അവ്യക്തിഗതവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്കറിയാം. അപ്പൊ ഏത് വിഷയവും എങ്ങനെയാണ് വ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തിഗതമായിട്ടുള്ളതും ഏത് വിഷയമായാലും സങ്കലങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്കറിയാം. അതിനാലാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന ഏകകാലീനമായ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. അപ്പൊ ഇവിടെ പറയുന്ന ഒരു തത്വത്തെ കുറിച്ച് പറയാണ് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. അപ്പൊ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം തന്നെ ഒന്നായിരിക്കും, അതേ സമയം തന്നെ ഭിന്നവുമായിരിക്കും. അതാണ് അവിടെ പറയുന്ന അചിന്ത്യ ഭേദ അഭേദ തത്വം. അചിന്ത്യം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ചിന്തിക്കാനാവാത്തത്. അതാണ് അചിന്ത്യം എന്ന് പറയുന്നത്. അതിന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ളതിന് നമുക്ക് എന്ത് പറയാം? അചിന്ത്യം എന്ന് പറയാം. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും ഒന്നാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭിന്നമാകുന്നത്? നമുക്ക് ചിന്തിക്കാം അല്ലെ? നമ്മൾക്ക് ചിന്തിച്ച് ഞാൻ മനസ്സിലാക്കാത്തൊരു കാര്യമാണത്. പിന്നെ ഭിന്നമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് ഒന്നാകുന്നത്? ഒന്ന് പറഞ്ഞു രണ്ടും ഭിന്നമാണെന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ പിന്നെ അത് എങ്ങനെ ഒന്നാകുന്നത്? അപ്പൊ അതാണ് പറഞ്ഞ ഭേദ അഭേദ തത്വം. ഒരേ സമയം തന്നെ ഭേദവുമാണ് അഭേദവുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് നമ്മുടെ പരിമിതികൾക്ക്, നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല, അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അതിനെ അചിന്ത്യം എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഭേദം, അചിന്ത്യം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്ത്. ഇനി അത് ഭേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വ്യത്യാസം ഉണ്ടെന്ന്. അപ്പൊ ജീവാത്മാക്കള് ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യാസരിക്കുന്നത്? നമ്മൾ പറിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് ഭഗവാനിൽ നിന്ന് വ്യത്യാസം ജീവാത്മാക്കളെ പറയാ? നമ്മള് അളവില് നമ്മള് വെള്ളത്തിന്റെ എന്താ പറയാ, സമുദ്രത്തിലെ ജലം എടുക്കുന്നതും സമുദ്രത്തിലെ വെള്ളം തമ്മിലുള്ള രുചി ഒരുപോലെയാവും, പക്ഷെ അളവില് വ്യത്യാസം വരും. വ്യത്യാസം ഉണ്ടാവും അല്ലെ? അപ്പൊ ഗുണത്തിൽ ഒന്നായിരിക്കും, അളവിൽ വ്യത്യാസമായിരിക്കുന്നത്. അപ്പൊ ഭേദം എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞ വ്യത്യാസം. അപ്പൊ ജീവാത്മാക്കള് ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ്? അളവിൽ വ്യത്യാസമായിരിക്കും, സ്ഥിതിയിൽ വ്യത്യാസമായിരിക്കും. അതായത് ഭഗവാൻ എങ്ങനെയാണ്? പരിപൂർണനാണ്. ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഇവിടെ എല്ലാറ്റിനും നമുക്കറിയാം, എല്ലാ ജീവാത്മാക്കളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാനാണ് എല്ലാവരുടെയും ഉറവിടം. അപ്പൊ ഇങ്ങനെയാണെങ്കിലും നമുക്കിപ്പോ ഈ സമുദ്രത്തിന്റെ വെള്ളം വെച്ച് പറയുമ്പോൾ എന്താണ്? അത് അളവില് വ്യത്യാസമുണ്ട്, ഗുണത്തില് ഒരുപോലെയാണെന്ന് പറഞ്ഞു അല്ലെ? ഗുണത്തിൽ ഒരുപോലെയാണ്. അപ്പൊ ഇവിടെ ആ ഉദാഹരണം നമുക്ക് പറഞ്ഞത് അതിനെ പറഞ്ഞത് ഇവിടെ വ്യത്യാസം ഉണ്ടെന്ന് പറയുമ്പോൾ എന്താണത്? അളവില് രണ്ടിനും വ്യത്യാസമുണ്ട്. കാരണം ഭഗവാൻ സമ്പൂർണനാണ്, ഭഗവാൻ സർവശക്തനാണ്, ഭഗവാന്റെ ശക്തിയുടെ ഉറവിടം നമുക്ക് ചിന്തിക്കാവുന്നതല്ല. പക്ഷെ ജീവാത്മാവെന്ന് വെച്ചാല് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അത്രയും ശക്തി ആർക്കുണ്ടാവില്ല? ജീവാത്മാക്കൾക്ക് ഉണ്ടാവില്ല. പരിമിതമായിട്ടുള്ള ശക്തിയാണ് ആർക്കുണ്ടാകുന്നത്? ജീവാത്മാവിനുള്ളത്. ഭഗവാൻ സമുദ്രാണെങ്കിൽ ജീവാത്മാവ് എന്താണ്? ആ സമുദ്രത്തിലെ തുള്ളിയാണ്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, അളവില് വ്യത്യാസം ഉണ്ടായിരിക്കും, ഗുണത്തിൽ തുല്യാണ്, അളവിൽ വ്യത്യാസം. ഭഗവാൻ സമുദ്രമാണ്, ജീവാത്മാവ് എന്താണ്? ആ സമുദ്രത്തിലെ തുള്ളിയാണ്. അതാണ് ഭേദം എന്ന് പറയുന്നത്. ഇനി അഭേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരേപോലെ. അപ്പൊ ജീവാത്മാക്കൾ ഭഗവാനും എങ്ങനെയാണ്? ഗുണപരമായിട്ട്. ഇതിൽ തന്നെ രണ്ട് കാര്യം പറഞ്ഞ, ഗുണപരമായിട്ട് ഒരേപോലെ, അളവിൽ വ്യത്യാസം. അപ്പൊ അളവിൽ വ്യത്യാസമാണ് നമ്മൾ ഭേദം പറഞ്ഞത്. ഇനി അഭേദം എന്ന് പറയുമ്പോൾ എന്താണ്? ഗുണത്തിൽ എങ്ങനെയാണ്? രണ്ടും ഒരുപോലെയാണ്. രണ്ടിന്റെ പൊതുവായ സ്വഭാവം എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ് രണ്ടും സച്ചിദാനന്ദനാണ്. രണ്ടിനും എന്തില്ല? ജനനവും ഇല്ല, മരണവും ഇല്ല അല്ലെ? ഒരേപോലെ തന്നെയാണ് രണ്ടും. എപ്പോഴും നിലനിൽക്കുന്നതാണ്. എപ്പോഴും ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ് രണ്ടും. അത് നമുക്ക് എങ്ങനെ പറയാം? സൂര്യൻ, ഭഗവാൻ സൂര്യനാണെങ്കിൽ ആ ജീവാത്മാക്കൾ എന്താണ്? സൂര്യന്റെ രശ്മിയാണ്. അപ്പൊ സൂര്യന്റെ ഗുണങ്ങൾ എന്തിനുണ്ടാവും? ആ സൂര്യരശ്മിക്ക് ഉണ്ടാകും. രണ്ടും ഗുണത്തിൽ ഒരേപോലെ ആയിരിക്കും. അതാണ് നമ്മൾ എന്ന് പറയുന്നത് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതിന് ഏകകാലീനമായ ഭേദാഭേദ സിദ്ധാന്തം എന്നാണ് അത് പറയുന്നത്. അചിന്ത്യ അഭേദ തത്വം എന്നാണത് പറയുന്നത്. അപ്പൊ ഒരേ സമയം ഗുണത്തില് തുല്യം, അളവില് വ്യത്യാസം. ഭേദം എന്ന് പറഞ്ഞാല് ഗുണത്തില് തുല്യായിട്ട് എന്താ പറയുന്നത്? ഇവിടെ ഒന്ന് ഗുണത്തിൽ വരുന്നു, അഭേദം എന്ന് പറയുമ്പോൾ എന്താണ് വരിക? രണ്ടിന്റെ വ്യത്യാസം പറയുന്നത്. പുണ്യോ അടുത്ത ശ്ലോകം.
പുണ്യോ ഗന്ധ പൃഥിവീം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെ ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭൂമിയില് പുണ്യഗന്ധമായിട്ടും തീയിലെ ചൂടായിട്ടും ജീവജാലങ്ങളിലുള്ള ജീവനായിട്ടും തപസ്സുകളിൽ തപസ്സായിട്ടും കുടികൊള്ളുന്നത് ആര് തന്നെയാണ്? അതും ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാക്കുന്നത് കൃഷ്ണൻ തന്നെയാണ്. ഭഗവത് അനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിത കാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ സാധിക്കും. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ ആയുസ്സും കാര്യങ്ങളെല്ലാം എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമുക്ക് ഒരു സെക്കൻഡ് പോലും നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ നമുക്ക് സാധിക്കില്ല. എല്ലാം ആരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിമതാമസ്മി തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ബുദ്ധിമാന്മാരുടെ ബുദ്ധി ശക്തി അതും തേജസ്വികൾക്ക് തേജസ്സും ഇതൊക്കെ ആര് തന്നെയാണ് പറയുന്നത്? ഒക്കെ ഭഗവാൻ തന്നെയാണ്. ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമായ ലൈംഗിക ജീവിതവും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് ബലവാന്മാരുടെ ബലവും ഞാൻ തന്നെയാണ്, കാമരാഗ വിവർജിതമായിട്ടുള്ള ബലം ഞാൻ തന്നെയാണ്, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ബലവാന്റെ ബലം അശക്തന്റെ രക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്തണം. ബലവാന്റെ ബലം എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? അശക്തന്റെ, ശക്തി ഇല്ലാത്തവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് ഉപയോഗപ്പെടുത്തേണ്ടത്. യേ ചൈവ സാത്വിക ഭാവ രാജസാമശാശ്ചയേ മത്ത ഏ വേദിതാൻ വിദ്ധി നാതേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഇവയെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ എന്നാലും ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഭഗവാൻ എങ്ങനെയാണ് നിലകൊള്ളുന്നത്? ഇതിനെല്ലാം അതീതനായിട്ടാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. ഒരു രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ ആ നിയമത്തിന്റെ കർത്താവായിട്ടുള്ള രാജാവിന് അത് ബാധകമല്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നെങ്കിലും ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനല്ല. ഭഗവാൻ എങ്ങനെയാണ്? നിർഗുണനാണ്. ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? നിർഗുണനാണ്. ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ ഗുണങ്ങളെല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാന് സ്വയം സമർപ്പിക്കണം. ത്രിബിർ ഗുണമയേപി സർവമിദം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങൾ, അതായത് സത്വ രജോ തമോ ഗുണങ്ങള്, ഈ 3 ഗുണങ്ങളും വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യനുമായി എന്നെ അറിയുന്നില്ല. അപ്പൊ ഈ 3 ഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതനാണ് ആര്? ഈ ലോകത്തിലുള്ളവർ. അതുകൊണ്ട് തന്നെ ആർക്കും ആരറിയുന്നില്ല? ഇവയ്ക്ക് അതീതനായിട്ടുള്ള അവ്യനായിട്ടുള്ള ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ദേവി ഹേഷ്യ ഗുണമയി മമ മായാതുരത്യയ മാമേവായേ പ്രപത്യന്തെ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്നത് എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്ത് രജോ തമോ ഗുണങ്ങൾ അടങ്ങിയതാണ്.
ഈ ഭൗതിക പ്രകൃതി. ആ ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ഇപ്പൊ നമുക്കറിയാം, കൈയും കാലൊക്കെ ബന്ധിച്ചിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതിന് വേറൊരാളുടെ സഹായം വേണം. ബന്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. അതിനാൽ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഒരു ഗുരുവിനോ മാത്രമേ കത്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ ഒരു വിശിഷ്ട സഹായം ഇല്ലാതെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. കൂടെ നമ്മളെല്ലാവരും എങ്ങനെയാണ്? ബന്ധനത്തിലാണ്. അപ്പൊ ഈ ബന്ധനത്തിൽ നമ്മൾ രക്ഷിക്കാൻ സാധിക്കുന്നത് ഈ ബന്ധനം ഇല്ലാത്തൊരു വ്യക്തിക്കായിരിക്കും സാധിക്കുക. അത് ആരാണെന്ന് പറയുന്നത്? ഒന്നുകിൽ ഭഗവാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ വിശ്വാസിനായിട്ടുള്ള ഗുരു. ആ ഗുരുവിനായിരിക്കും എന്ത് സാധിക്കുന്നത്? ഈ പത്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ ബന്ധനത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ബന്ധനത്തിൽ ഇരിക്കുന്ന വേറൊരാളെ സഹായിക്കാനോ രക്ഷിക്കാനോ സാധിക്കില്ല. അങ്ങനെ ഒരു വിശിഷ്ട വ്യക്തിയുടെ സഹായം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാനായിട്ട് സാധിക്കില്ല. ഇനി സുകൃതികളാകട്ടെ ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവര്, ദുഷ്കൃതികളായവര് ഭഗവാന്റെ അഭാവത്തിൽ ഭഗവാനെ സമർപ്പിക്കുന്നില്ല. അതായത് 4ാമത്തെ ഭാഗത്തിൽ പറയുന്ന സുകൃതികളെയും ദുഷ്കൃതികളെയും കുറിച്ചാണ് പറയുന്നത്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേരും ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേരെ കുറിച്ചാണ് പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപഥന്ത്യേന രാധമാ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരമായിട്ടുള്ള അസുരന്മാരൊന്നും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അമേദ്യം ഭക്ഷിക്കുന്ന പന്നിക്കും നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല പന്നി. അശാന്ത പ്രയത്നം കൊണ്ട് മൂഢന്മാരായ ഇക്കൂട്ടർ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയാഹ്ലാദികാരികളായിട്ടുള്ള വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിതം ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർക്ക് സ്വയം സമയം ദുർലഭമാണ്. ഒരു അമേദ്യം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പന്നിക്ക് നെയ്യും പഞ്ചസാരയും ചേർത്ത് പലഹാരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനത് ഇഷ്ടാവില്ല. ഓരോന്നിനും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് ചെയ്യുന്നുള്ളവര്. അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള കൂട്ടര് ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയ ആഹ്ലാദികാരികളായിട്ടുള്ള വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ആ ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർ സമയം കണ്ടെത്താറില്ല. അപ്പോ അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള ഇക്കൂട്ടര്, ഈ പറഞ്ഞ ദുഷ്കൃതികള് ക്ഷണികമായി ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയങ്ങൾക്ക് ആഹ്ലാദികരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഇഷ്ടപ്പെടും. അവര് ഈ ഭൗതിക ലോകത്തില് അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് ആഹ്ലാദം തോന്നിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുമെങ്കിലും ഈ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിതത്തെ കുറിച്ച് അല്ലെങ്കിൽ ആ ചൈതന്യത്തെ കുറിച്ച് കേൾക്കാൻ അവർക്ക് എന്തില്ല? സമയം ഇല്ല. അവരതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തില്ല. അവര് അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സ്പന്ദനം എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാനെ കുറിച്ച് അറിയാൻ അവർ സമയം കണ്ടെത്തുന്നില്ല. പക്ഷെ അവരെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന വാർത്തകൾ കേൾക്കാനാണ് അവർക്ക് സമയമുള്ളത്. അപ്പൊ ഈ പറഞ്ഞ കൂട്ടരെ കുറിച്ച് എന്താണ്? നമ്മൾ ദുഷ്കൃതികള്, മൂഢന്മാര്, നരാധമന്മാര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടികള്, അസുര സ്വഭാവികള്. മൂഢന്മാരെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭാരം ചുമക്കുന്ന കഴുതിയെ പോലുള്ളവര്. അവരാണ് ആര്? മൂഢന്മാര്. അത്തരത്തിലുള്ളവരൊന്നും എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല, ദുഷ്കർമ്മം ചെയ്യുന്നവരാണ് അവര്. പിന്നെ മനുഷ്യരിൽ അധമ ഏറ്റവും താണവരാണ് ആര്? നരാധമന്മാര്. അവരും ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ്. പിന്നെ ആസുരം ഭാവം ആശ്രിത, ഭഗവത് വ്യക്തിത്വത്തിൽ നിന്ന് ഈർഷ്യയുള്ളവര്, നിരീശ്വരവാദികളാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്, നിരീശ്വരവാദികള്, നാസ്തികരായിട്ടുള്ളവര്. പിന്നെ മായയെ അപഹൃത ജ്ഞാനം, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അപ്പൊ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം എന്താണ്? നഷ്ടപ്പെട്ടിരിക്കുക. അവര് ശരിയായിട്ടുള്ള ജ്ഞാനം അവർക്കില്ല. അവരുടെ ജ്ഞാനം എന്താണ്? ആ മായികമായിട്ടുള്ള ശക്തി കൊണ്ട് അവരുടെ ജ്ഞാനം നഷ്ടപ്പെട്ടവരാണ് ആര്? ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. ഇങ്ങനെയാണ് ദുഷ്കൃതര്, ദുഷ്കർമ്മം ചെയ്യുന്നത്. തെറ്റായ വിധത്തിലാണ് ഇവരുടെ ബുദ്ധി ഇവർ ഉപയോഗിക്കുന്നവരാണ് ആര്?
ഈ പറഞ്ഞ 4 കൂട്ടർ, ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടർ, മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികള്. ഇനി 4 കൂട്ടർ സുഹൃത്തികളെ കുറിച്ച് പറയാണ്. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 കൂട്ടര് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതായിരിക്കില്ല. ദുഃഖിതൻ ആരാണ്? ഗജേന്ദ്രൻ. ദുഃഖിതൻ ഉദാഹരണമാണ് ഗജേന്ദ്രനും ദ്രൗപദിയും. പിന്നെ അതുപോലെ തന്നെ ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് സുഗ്രീവനും ധ്രുവകുമാരനും. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിജ്ഞാസുവിന് ഉദാഹരണമാണ് പരീക്ഷിത മഹാരാജാവും പിന്നെ ശൗനകാദി ഋഷികളും. പിന്നെ വന്നിട്ട് ജ്ഞാനി ആരാണ്? ശുകദേവ മഹർഷി ജ്ഞാനിക്ക് ഉദാഹരണം. നമ്മളിത് നേരത്തെ പറഞ്ഞതാണ്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോ ന്യർത്ഥ മഹം സാച മമ പ്രിയ. ഹേ ഭാരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന ശുദ്ധ ഭക്തിയുടെ സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ ഇതില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ്? ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ഭഗവാൻ പറയാണ്. എന്തുകൊണ്ടാണത്? സുഹൃതരായ 4 കൂട്ടരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ആരാണ്? ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയാണ്. 4 കൂട്ടര് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഇതിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ജ്ഞാനിയാണ്. എന്തുകൊണ്ടാണ്? പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനാണ് ജ്ഞാനി. അപ്പൊ ജ്ഞാനിക്ക് ഭഗവാനെ കുറിച്ച് അറിയണം എന്നല്ലാതെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തില്ല? അതില് ആഗ്രഹമില്ല, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളില് ആസക്തി ഇല്ല. ഭഗവാനെ കുറിച്ച്, ആ പരമസത്യത്തെ കുറിച്ച് അറിയാൻ മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. ഭക്തിയുടെ സേവന നിരതനായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ അയാൾ. പിന്നെ ഈ ജ്ഞാനി ഭഗവാനെ കുറിച്ച് അറിയുന്തോറും എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് താല്പര്യമുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ട് ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും. ഭഗവാൻ ആ വ്യക്തിക്കും പ്രിയപ്പെട്ടവനായിരിക്കും. ഭഗവാന്റെ പരമ അതീന്ദ്രിയമായ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ വ്യക്തിയാണ് ഒരു ജ്ഞാനി. അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ആ ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന് പ്രിയപ്പെട്ടവനാണ് ആര്? ജ്ഞാനി. കാരണം ആ പരമസത്യത്തെ കുറിച്ച് അറിയാന്ന് മാത്രമേ അദ്ദേഹത്തിന് ആഗ്രഹമുള്ളൂ. ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ എന്തുണ്ടാവില്ല ഒരിക്കലും? അതിനോട് വിമുക്തനായിരിക്കും. ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. ആർക്ക്? ജ്ഞാനിക്ക്. ഉദാര സർവ ഏ വൈത്തെ ജ്ഞാനി താത്മൈവ മേമതം ആസ്ഥിതാസാഹി യുക്താത്മാ മാമേ വാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഇവരെല്ലാവരും ആര് തന്നെയാണ്? മഹാത്മാര് തന്നെയാണ്. ഇവരിൽ ആരാണോ എന്റെ തത്വത്തെ ആശ്രയിക്കുന്നത് അവരെ എന്നിൽ നിന്ന് അന്യരായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണ്? അവര് ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവര് എന്താണ്? നിശ്ചയമായിട്ടും അവർക്ക് ഭഗവാന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ മഹാത്മാക്കള്, ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കള് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവരെന്താണ്? ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ ഇവർക്ക് എന്ത് സാധിക്കും? ഇവർക്ക് ശുദ്ധ ഭക്തന്മാരാകാനായിട്ട് സാധിക്കും. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഭഗവാനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരാകുന്നുവെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ജ്ഞാനം കുറഞ്ഞു പോയാലും ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ അഭയം പ്രാപിക്കുന്നവരെല്ലാം ആരാണ്? മഹാത്മാക്കൾ തന്നെയാണെന്ന്, മഹാമനസ്കരാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട. അതില് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ഭഗവാനെ സേവിക്കാന്ന് മാത്രമാണ് ഒരു ജ്ഞാനിയുടെ ലക്ഷ്യം.
അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരു ജ്ഞാനിയെ സംബന്ധിച്ച് ഒരു നിമിഷം പോലും ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാന്റെ സേവനം ചെയ്യാതെ ഭഗവത് സമ്പർക്കമില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനും അങ്ങനെ തന്നെയായിരിക്കും. ആ ഭക്തനെ പിരിഞ്ഞുകൊണ്ട് ഭഗവാന് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാം പ്രപദ്യത്തെ വസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ജ്ഞാനം നേടിയ ഒരു വ്യക്തി ആരാകുന്നത്? സർവജ്ഞനാകുന്നത്. ഇതും പെട്ടെന്ന് നടക്കുന്നതല്ല, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് അതും നടക്കുന്നത്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കൾ വളരെ വിരളവുമായിരിക്കും. അപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അവരെന്ത് ചെയ്യണം? ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ശരണം പ്രാപിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ വിരളമാണെന്നും ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा। മാതാജി, ഞാൻ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം ശബരിമലയ്ക്ക് പോവുകയാണ്. എവിടേക്ക് പോവാ? നാട്ടിലേക്ക് എത്തപ്പോ തിരിച്ച് ശബരിമലയ്ക്ക് ഇവിടുന്ന് ഞങ്ങളെ ഫാമിലി എല്ലാരും കൂടി പോവുക. നല്ല കേൾക്കും. ഹരേ കൃഷ്ണ മാതാജി. അവിടെ പോയിട്ട് എന്താ? അവിടെ പോയിട്ട് എന്ത് പറയും? ശബരിമലയിൽ പോയിട്ട് എന്ത് പ്രാർത്ഥിക്കും? ശബരിമലയും മലചവിട്ടി അയ്യപ്പനെ കാണാൻ പോകുന്നു. എന്നാലും കൃഷ്ണനെ വിളിച്ചിട്ടാ പോകുന്നത്. ചെന്നിട്ട് അയ്യപ്പന്റെ അടുത്ത് എന്നിട്ട് ഭക്തി തരണം. അയ്യപ്പന്റെ നമുക്ക് ആരോഗ്യ ശരീരസുഖം, പിന്നെ എല്ലാ പ്രവർത്തകരും നന്നായി വരണം എന്നൊക്കെയാണ് പ്രാർത്ഥന. അതൊന്നല്ല, ഭഗവത്ഗീത പഠിച്ച പ്രാർത്ഥന മാറ്റണം. ഇനി എന്ത് പറയണം അവിടെ ചെന്നിട്ട്? അതറിയില്ല മാതാജി. ഭക്തി തരാൻ പറയും. എന്താ? ഭക്തി തരാൻ പറയും. അതെ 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 അതെ. കഷ്ടപ്പെട്ട് നമ്മൾ ഭക്തി ഉണ്ട് മാതാജി. ഇപ്പൊ ഹൃദയത്തിൽ ഞാൻ ഇതൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഹൃദയത്തിൽ എപ്പോഴും ഭക്തി ഉണ്ട്. അത് തരാൻ പറയണം മാതാജി. ഭക്തി തരണം. നമ്മള് വിചാരിക്കുന്ന ഭക്തിയല്ല ഭക്തി. ആ ഭക്തി തരാൻ പറയണം നമുക്ക്. അത് പറഞ്ഞ കാര്യങ്ങൾ എണ്ണി പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ തന്നെത്താനെ വരും. ബൈ പ്രൊഡക്റ്റ് ആണ് ഇതൊക്കെ. ആരോഗ്യം കുറവാണെങ്കിലും മല പടി ചവിട്ടി കയറണം. രണ്ടാമത്തെ മലയാ. അത് പറഞ്ഞാൽ മതി അവിടെ ചെന്നിട്ട്. അപ്പൊ എല്ലാം നമുക്ക് വരും. ഹരേ കൃഷ്ണ മാതാജി. നവവിധ ഭക്തിയുടെ സാക്ഷാത്കാരം നേടിയവർക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഏതൊക്കെയാണ്? ശ്രവണം, പരീക്ഷിത്ത്, കീർത്തനം, ശുകദേവ മഹർഷി, പിന്നെ കീർത്തനം, സ്മരണം, പ്രഹ്ലാദൻ, പിന്നെ വിഷ്ണു സ്മരണം, ലക്ഷ്മി ദേവി, അർച്ചന, അർച്ചന ആരാണ്? ഋതു മഹാരാജാവാരാ? വന്ദനം, അർച്ചന, വന്ദനം, ദാസ്യം, ഹനുമാൻ, സഖ്യം, അർജുനൻ, ആത്മനിവേദനം, മഹാബലി ചക്രവർത്തി ട്ടോ. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങൾ. ഒരു ക്വസ്റ്റ്യൻ വിട്ടല്ലോ ഇതില്. ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങൾ ആരെല്ലാം ഉൾക്കൊള്ളുന്നതാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ത്രിഗുണങ്ങൾ ഏതെല്ലാണ്? ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് ആർക്കാണ് സാധിക്കുന്നത്?
ഭഗവാൻ ഭഗവാൻ. ബദ്ധനായ ജീവാത്മാവിന് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എങ്ങനെയാണ് സർവവും ഭഗവാനിൽ ഇണങ്ങി ചേർത്തിരിക്കുന്നത്? മുത്തുകൾ നൂലിന്മേൽ കോർത്തിരിക്കുന്ന പോലെ. ഭഗവാന് ഭക്തരായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ഭഗവാനെ അല്ല, ഞാൻ ആ ചോദ്യം നിങ്ങൾ പറഞ്ഞു. ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? 14ാമത്തെ ശ്ലോകത്തിൽ കൊടുത്ത 6ാമത്തെ ചോദ്യം ആർക്കാണ്? ഭഗവാനിൽ സ്വയം അർപ്പിച്ചവർക്ക്. ഭഗവാനും ഭഗവാനിൽ സ്വയം അർപ്പിച്ചവർക്ക്. അല്ലാതെ ഭഗവാനായി സ്വയം അർപ്പിച്ചവർ. ഭഗവാനെ സ്വയം അർപ്പിച്ചവർക്കാണോ സാധിക്കുക? അല്ല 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 ആർക്കാണ്? ഒന്നുകിൽ ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിക്ക്, ഗുരുവിന് അല്ലേ? ഗുരു. എങ്ങനെയാണ് സാധിക്കുന്നത്? ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഒരു ഗുരുവിനായിരിക്കും ആ ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അവരുടെ സഹായം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? മോചനം സാധ്യമല്ല. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? നരാധര അസുര മൂഢർ, നരാധരർ, അസുരർ, മായ. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ആരൊക്കെയാണ്? ധനകാംക്ഷി, ജ്ഞാനി. പിന്നെ ആരാണ് അടുത്തത്? ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് പറയാൻ കാരണം എന്താണ്? ജ്ഞാനിക്ക് എന്ത് മാത്രമേ ആഗ്രഹമുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാതെ വേറെ ഒന്നും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതരായിരിക്കുന്നവരാണ്